കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു പ്രത്യേകതയുണ്ട്. സ്ഥലമോ സന്ദർഭമോ സമയമോ നോക്കാതെ അദ്ദേഹത്തിന് തോന്നുന്നത് വെട്ടി തുറന്നു പറയും. രാഷ്ട്രീയക്കാരൻ്റെ ഗിമ്മുക്കുകളെല്ലാം കയ്യിലുണ്ടെങ്കിലും ഈ എടുത്തടിച്ച മറുപടി പലപ്പോഴും ഇദ്ദേഹത്തെ വിവാദങ്ങളിൽ ചാടിക്കുന്നത് പതിവാണ്. മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്തോ എന്ന് പറഞ്ഞ നിരവധി സമരങ്ങളോട് മുഖത്തടിച്ച് മറുപടി നൽകി കാർക്കശ്യം കാട്ടിയതും നാം ഒക്കെ കണ്ടതാണ്. അവസാനം കേരളയിൽ സമരം വന്നപ്പോഴും ഈ നിലപാട് തന്നെ സ്വീകരിച്ചു. എന്നാൽ സമരം ശക്തമായതല്ലാതെ നിലപാടിലോ കാർക്കശ്യത്തിലോ പിണറായി ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ കേരളയിലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയും ചെയ്തു. എന്നാൽ നിലനിൽപ്പിനും അധികാരത്തിനും വേണ്ടി വൈകാരികതയും വിദ്വേഷവും ആവശ്യത്തിനും ഉപയോഗിച്ച് മുന്നേറുന്ന ബി ജെ പി മന്ത്രിമാരെ നാം എന്നും മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. ഇപ്പോഴത്തെ അത്തരമൊരു വൈകാരിക കാടിളക്കി കർഷകരെ വരുതിയിലാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സംഭവം മറ്റൊന്നുമല്ല, നോയിഡ വിമാനത്താവള പദ്ധതിക്ക് കർഷകരിൽ നിന്ന് ഭൂമി വിട്ടുകിട്ടാൻ വൈകാരിക കാടിറക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ആദിത്യനാഥ്. നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് നൽകാമെന്നും ദയവ് ചെയ്ത് കർഷകർ പദ്ധതിക്കായി ഭൂമി വിട്ടു നൽകണമെന്നും അദ്ദേഹം കർഷകരോട് വൈകാരികമായി അഭ്യർത്ഥിച്ചു. 29,560 കോടി രൂപ ചെലവ് വരുന്ന ഗ്രീൻഫീൽഡ് വിമാനത്താവളം ദില്ലിയിൽ 75 കിലോമീറ്റർ അകലെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഗൗതം ബുദ്ധ നഗർ ജില്ലയിലാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇവിടെ ഭൂമി ഏറ്റെടുക്കേണ്ട 6 ഗ്രാമങ്ങളിലെ ഒരു വിഭാഗം കർഷകർ ഭൂമി വിട്ടു നൽകാൻ വിസമ്മതിച്ചതോടെ പദ്ധതി പ്രതിസന്ധിയിലാവുകയായിരുന്നു. 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഏറ്റെടുക്കുന്നതിന് കുറഞ്ഞത് 70% ഭൂവുടമകളുടെ സമ്മതം ആവശ്യമാണ്. ഒക്ടോബർ മാസം ജവാർ MLA ധീരേന്ദ്രസിംഗിന്റെ നേതൃത്വത്തിൽ 200 കർഷകർ ലക്നൌവിലെത്തി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ യോഗത്തിലാണ് ആദിത്യനാഥ് വികാരാധീനനായി കർഷകരോട് സംസാരിച്ചതെന്നാണ് PTI റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സ്ക്വയർ ഫീറ്റിന് 3,400 രൂപ വർദ്ധിപ്പിച്ച് പലിശയുൾപ്പെടെ നഷ്ടപരിഹാരം നൽകാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. ജവാറിലെ ജനങ്ങൾ തനിക്ക് കുടുംബത്തെ പോലെയാണെന്നും അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനത്തിൽ നിങ്ങളുടെ സംഭാവന നിങ്ങളുടെ വരും തലമുറകൾക്ക് കാണാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജവാറിൽ താമസിക്കുന്ന ആളുകൾക്ക് വിമാനത്താവളത്തിന്റെ നേട്ടം ലഭിച്ചില്ലെങ്കിൽ പ്രദേശത്തിന്റെ വികസനത്തിന് അർത്ഥമില്ലെന്നും മുഖ്യമന്ത്രി കർഷകരോട് പറഞ്ഞു. കർഷകരുടെ എതിർപ്പിനെ തുടർന്ന് 10 മാസമായി ഭൂമി ഏറ്റെടുക്കലിന്റെ വേഗത നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആഴ്ച ഇപ്പോഴിതാ ഭൂമി ഏറ്റെടുക്കലിന് 60% ഉടമകൾ സമ്മതിച്ചെന്നും ദീപാവലിക്ക് മുൻപേ ബാക്കി വരുന്ന ഉടമകൾ കൂടി സമ്മതിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ജവാർ MLA സിംഗ PTI ന്യൂസിനോട് പറഞ്ഞു. ഏതായാലും യോഗി ആദിത്യനാഥിന്റെ വൈകാരിക കാർഡ് കർഷകർക്കിടയിൽ ഇളക്കമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.